എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ റെസിപ്പി ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അരി അരച്ച ഉടനെ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ദോശയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കല്ലേ. ദോശ തയ്യാറാക്കാൻ വേണ്ടി പച്ചരിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ തലേ ദിവസം രാത്രി തന്നെ പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. 1.5 ഗ്ലാസ് പച്ചരിയാണ് എടുത്തിരുന്നത്. അപ്പോൾ അതിന് വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ പച്ചരി ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പച്ചരി അരയ്ക്കുമ്പോൾ നമുക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കണം. അപ്പോൾ 4 ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചോറ് ഒരു വലിയ സ്പൂൺ അളവിലാണ് കേട്ടോ. അപ്പോൾ 1/2 കപ്പ് അളവിൽ ചോറ്, അതേ അളവിൽ തന്നെ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അരച്ചെടുക്കാൻ പാകത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത ശേഷം നല്ലപോലെ അരച്ചെടുക്കാം. മാവ് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും കട്ടയില്ലാതെ നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിനാണ് കേട്ടോ. കുറച്ച് ലൂസായിട്ടാണ് നമ്മളിതിൻ്റെ മാവ് തയ്യാറാക്കി എടുക്കുന്നത്. പിന്നെ നല്ലപോലെ മിക്സാക്കിയ ശേഷം നമുക്ക് ഉടനെ തന്നെ ദോശ ചുട്ടെടുക്കാം. റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് പാൻ ചൂടാവാൻ വയ്ക്കാം. പാൻ ചൂടായ ശേഷം അല്പം എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഓരോ ദോശകളായിട്ട് ചുട്ടെടുക്കാം. അപ്പം നമ്മുടെ ദോശ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ബാക്കി മാവ് നമുക്ക് ദോശ ചുട്ടെടുക്കാം. നല്ല ടേസ്റ്റാണ്. കറിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ മുട്ടക്കറിയോ ബീഫ് കറിയോ ചിക്കൻ കറിയോ ഒക്കെ ഇവിടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ആക്കിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. താങ്ക്